ഹലോ നമസ്കാരം. ഇന്ന് നമ്മുടെ നഷ ഡിസൈൻസിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ക്രഷ്ഡ് ഷിയർ ഓർഗൻസ ഫാബ്രിക് ആണ്. സോ ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഒന്ന് ലാവൻഡർ ഷെയ്ഡും അതേപോലെ ഒന്ന് പീച്ച് ഷെയ്ഡും ആണ് വരുന്നത്. ഇതിന് യോക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ആരി വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ദുപ്പട്ടയിൽ എടുത്തു പറയേണ്ടത് ഇതിന്റെ എൻഡിൽ കൊടുത്തിരിക്കുന്ന ഈ സ്കാലോപ്പ് ഫിനിഷിംഗ് ആണ്. ആൻഡ് ഇതിന്റെ ബോട്ടം ഓൾസോ, ഇത് ബോട്ടം എന്ന് പറയുന്നത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രീമിയം ക്രേപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത്. ആൻഡ് ഇതിന്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ശരിക്കും കിട്ടും. ഇതിന്റെ പ്രൈസ് വരുന്നത് 1695 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. സോ ഇത്രയും ഭംഗിയുള്ള ഇത്രയും കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ ഒരു പാർട്ടി വെയർ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് DM ചെയ്താൽ മതി. താങ്ക് യു.